എല്ലാ പ്രേക്ഷകർക്കും കോക്ടെയിലിന്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ധനമന്ത്രി തോമസ് ഐസക്കിന്റെ ധനതത്വശാസ്ത്രം ക്ലാസ്സോടെ തുടങ്ങാം ഇന്നത്തെ കോക്ടെയിൽ. എക്കണോമിക്സിൽ രണ്ട് ക്ലാസ് എടുത്ത് വ്യാപാരികളെ കറക്കി വീഴ്ത്താനാണ് ഐസക് സാർ കൊച്ചിയിലെത്തിയത്. അധ്യാപകനായിട്ടും പക്ഷേ ക്ലാസ്സിലെത്താൻ വൈകിപ്പോയി. വരാൻ വൈകിയതേ ക്ഷമിക്കണം, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാണ്. സമയമാകുമ്പോൾ സംഘാടകർ വിളിക്കുമെന്ന് ഞാൻ കരുതി, സമയമാകുമ്പോൾ ഞാൻ വന്നോളൂലോന്ന് സംഘാടകരും കരുതി. ഗസ്റ്റ് ഹൗസിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇനി ഈ കാര്യത്തിലേക്ക് വരാം. പോയ സർക്കാർ വാങ്ങിക്കൂട്ടിയ കടങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് തോമസ് ഐസക് സാർ. കടക്കാരെല്ലാം വന്ന് വാതിലിൽ മുട്ടുന്ന അവസ്ഥയിലായിരിക്കുന്നു. ഈ കടക്കാരുടെ ശല്യമെല്ലാം ഒഴിവാക്കുക എന്നതാണത്രേ സർക്കാരിൻ്റെ ആദ്യ അജണ്ടകളിൽ ഒന്ന്. ഇപ്പം ഈ വർഷം ഇത്തവണ മന്ത്രിയതിന് ശേഷം പതിവ് പോലെ വ്യാപാരികളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്നതിന് വേണ്ടത്ര സമയം കണ്ടെത്തിയിട്ടില്ല. അറിയാവുന്ന പോലെ 4 മാസത്തിൽ 2 മാസം ബഡ്ജറ്റ് കൊണ്ടുപോയി. സാധാരണ നിങ്ങളുടെ നിന്ന് പിരിക്കുന്ന നികുതി കൊണ്ടും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന വായ്പ കൊണ്ടുമാണ് സർക്കാരിന്റെ കാര്യങ്ങൾ നടത്തുന്നത്. ഈ രണ്ടും കൊണ്ട് സർക്കാരിന്റെ ദൈനംദിന ചെലവ് ഇപ്പൊ നടക്കാത്ത അവസ്ഥയാണ്. ഇപ്പൊ നിങ്ങൾക്ക് തരാനുള്ള പണം ഇപ്പൊ ഞാൻ ഒരു വർഷം കൂടി വച്ച് താമസിപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളൂ? എന്തായാലും തന്നില്ലേ പറ്റുള്ളൂ. സോ ഓൺലൈനായിട്ട് തരാനുള്ള ഏർപ്പാട് നമുക്ക് ഉണ്ടാക്കണം. എന്താ അതിന്റെ പ്രായോഗിക തടസ്സം നോക്കാം. വേറെ കടയൊക്കെ പ്രതിഷേധിക്കുന്നതിന് മുമ്പ് കൃത്യമായ കാരണം പറഞ്ഞിരിക്കണം. ഇപ്പൊ കാരണം പറയാനൊന്നും ഇല്ല, ഒരു ഊഹം വെച്ച് കയറുന്നതാണ്. ഐ ഹോപ്പ് അടുത്ത മാസം മുതൽ അത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേർ ഇസ് ഗോയിങ് ടു ബി സിസ്റ്റം സ്ക്രൂട്ടനി, എന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ തന്നെയായിരിക്കും സ്ക്രൂട്ടനി നടത്താം. ഇന്നിപ്പോൾ വളരെ മോശമാണെങ്കിലും 5 വർഷം കൊണ്ട് നേരെയാക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ വായ്പ ഇടുകയാണ് ഔട്ട്സൈഡ് ദ ബഡ്ജറ്റ്. സോ സെൻട്രലും കേന്ദ്ര സർക്കാരിന് നമ്മളോടൊന്നും പറയാൻ പറ്റത്തില്ല. തികച്ചും നിയമപരമായി നിങ്ങൾ വായ്പ എടുക്കുന്നു, അതുപോലെ സർക്കാരിന്റെ കമ്പനിക്ക് വായ്പ എടുക്കാനെന്ന തടസ്സം. വരവും ചെലവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് വിടുമ്പോൾ പിന്നെയും കടമെടുക്കലല്ലാതെ എന്ത് പോകുമ്പഴി? വ്യാപാരികളെ മുന്നിലിരുത്തി ക്ലാസ് എടുത്ത് സോപ്പിട്ട് സർക്കാരിന് ലേശം മണി ഒപ്പിക്കാനാണ് ഐസക് സാറിന്റെ പരിപാടി. അതിനാണ് യഥാർത്ഥത്തിൽ ഈ ക്ലാസ്. ഞാൻ പറയുന്ന കാര്യത്തെ കുറിച്ച് ആർക്ക് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും കൈ ഉയർത്താൻ ചോദിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആദ്യം പറഞ്ഞ മനസ്സിലായിരുന്നു പറഞ്ഞ എനിക്ക് ക്ഷീണമായി പോകും. ബട്ട് ഞാനൊരു കാര്യം പറയുമ്പോൾ വേറൊരു കാര്യത്തെ കുറിച്ച് ചോദിക്കരുത്. ഓൺലി വിത്ത് റെസ്പെക്ട്, ഞാൻ പറയുന്ന കാര്യത്തെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചു പോവാം. ഇനി ക്ലാസ്സിലേക്ക് വരാം. ക്ലാസ് മുഴുവൻ ഇവിടെ കാണിക്കുന്നില്ല, അതിന് കാരണമുണ്ട്. ക്ലാസ്സിൽ പറയുന്നതൊന്നും നിങ്ങൾക്ക് പിടികിട്ടിയില്ലെങ്കിലോ എന്ന ഒരാശങ്ക ഐസക് സാറിനെ പോലെ തന്നെ കോക്ടെയിലും ഉള്ളത് കൊണ്ടാണ് അത്. കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന സിദ്ധാന്തത്തിലാണ് നമ്മുടെ വെള്ളാപ്പള്ളി സാറിൻ്റെ വിശ്വാസം. അങ്ങനെ കാറ്റുള്ളപ്പോൾ തൂറ്റാൻ നോക്കിയാണ് BDJS എന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയത്. പിന്നീട് അങ്ങോട്ട് ശുക്രന് പകരം ശനി ആയിരുന്നല്ലോ വെള്ളാപ്പള്ളി സാറിൻ്റെ യോഗം. തെരഞ്ഞെടുപ്പുകളിൽ വെള്ളാപ്പള്ളി സാറിൻ്റെ പാർട്ടിക്ക് സ്വന്തം വാർഡിലെ സ്ഥാനാർത്ഥിയെ പോലും ജയിപ്പിക്കാൻ പറ്റിയില്ലെന്നത് ഒരു ദുരന്ത കഥയായിരുന്നല്ലോ. അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ച് ഉള്ള ചീത്തപ്പേര് 10 ഇരട്ടിയായി വർദ്ധിപ്പിച്ച വെള്ളാപ്പള്ളി സാർ ഇപ്പോൾ വേറൊരാൾക്ക് ഉപദേശവുമായി വരികയാണ്. ഇനി കേസ് ആരാണെന്ന് കേൾക്കില്ല അറിയാം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തോട് യോജിപ്പുള്ളവർ കാണാം, യോജിപ്പ് ഇല്ലാത്തവർ കാണാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ മാധ്യമരംഗത്തുള്ള കഴിവിനെ പറ്റി ആർക്കും തർക്കമില്ല. നികേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ഷൻ ഇവിടെ എത്രയോ പേര് ഇലക്ഷൻ ഇപ്പൊ നിന്നവരെല്ലാം ജയിക്കുമായിരുന്നുവെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 140 സീറ്റ് കിട്ടിയതാണ്. കിട്ടിയില്ലല്ലോ. എന്നാലും വിചാരിക്കുക, അതിനേക്കാൾ വളരെ കൂടുതൽ സീറ്റ് കിട്ടിയില്ലേ? അപ്പോൾ അന്ന് തൊട്ട് ഒരു നിരാശാബോധമാണോ എന്ത് ബോധമാണെന്ന് എനിക്കറിയില്ല. നികേഷിച്ച് അല്ലക്കാണ്. നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും നിങ്ങളെ പെർഫോമൻസിൽ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ചാനലിലേക്കാണ്, എല്ലാ ചാനലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ചാനൽ രംഗത്ത് നിന്ന് നിങ്ങളുടെ മുഖം കാണിക്കാതെ താങ്കൾ മാറി നിൽക്കുന്നതിൽ ഒരുപാട് ആളുകൾക്ക് രാഷ്ട്രീയത്തിന് അതീതമായി വിഷമങ്ങളുണ്ട്. നികേഷ് കുമാറിന് ആരുടെയെങ്കിലും ജീവിതം മാതൃകയാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയാൾ വെള്ളാപ്പള്ളി സാർ തന്നെയാണ്. കാരണം ഒരു പാർട്ടി രൂപീകരിച്ച് ലോക തോൽവിയായിട്ടും ഒരു കൂസലുമില്ലാതെ നടക്കാൻ വെള്ളാപ്പള്ളി സാറിനുള്ള കഴിവുണ്ടല്ലോ, അത് കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. ഞാനാണ് നികേഷ് ക്ഷണിച്ചതും എൻ്റെ ഈ വികാരം പറയാൻ വേണ്ടി മാത്രമാണ് വിളിച്ചത്.
താങ്കളോട് നേരെ ഇക്കാര്യം പറയാനാണ് വിളിച്ചത് പറഞ്ഞാൽ വരികയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു. ഡ്രൈവർ ഇല്ലാഞ്ഞിട്ടും തനിയെ വണ്ടി ഓടിച്ച് ഉടൻ വരെ വന്നു. വളരെ സന്തോഷം. നാളെ തൊട്ടെങ്കിലും നികേഷിനെ ആ ചാനലിൽ ഞങ്ങൾ. പക്ഷേ ബി ജെ പിയെയും അമിത്ഷായെയും ഒക്കെ കേരളത്തിലെ കഥകൾ പറഞ്ഞ് പറ്റിക്കാൻ നോക്കിയതുപോലെ തന്നെ പറ്റിക്കാൻ പറ്റില്ലെന്ന് നികേഷ് തീർത്തു പറഞ്ഞു കളഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ എന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് അത് എത്ര വോട്ടുകൾക്കായാലും ഒരു വോട്ടിനായാലും 50 വോട്ടിനായാലും 1000 വോട്ടിനായാലും പരാജയം പരാജയം തന്നെയാണ്. ആ പരാജയത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഏതെങ്കിലും വിധത്തിൽ എനിക്ക് നിരാശയുടെ ബോധം നൽകുന്നില്ല. അദ്ദേഹം എന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വിളിച്ച് ആശ്വസിപ്പിക്കുകയും ഇങ്ങനെ ഒരു പരിപാടിയിൽ വിളിച്ചു കൊണ്ടുവന്ന് നിർബന്ധപൂർവ്വം ഇവിടെ പങ്കെടുപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം ഗൂഢോദ്ദേശം ഇതായിരുന്നു എന്ന് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് ഞാൻ തീർച്ചയായും എപ്പോഴും അദ്ദേഹത്തിന് വലിയ തോതിൽ ആദരവ് നൽകിയിട്ടുള്ള ആളാണ്. ഇനിയും ഒരു തോറ്റ എം എൽ എയുടെ കഥയാണ്. പത്തനാപുരം മണ്ഡലത്തിലെ തോറ്റ എം എൽ എ ഭീമൻ രഘു സിനിമാക്കാർക്ക് കൊടുക്കുന്ന ഉപദേശം. സാമാന്യം അറിയാവുന്ന തൊഴിൽ ചെയ്യാതെ അറിയാത്ത ജോലിയിൽ പയറ്റി നോക്കുന്നവർക്ക് ഭീമൻ രഘുവിന്റെ ഉപദേശം ഗുണം ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നല്ല സബ്ജക്റ്റുകൾ നല്ല ചെലവ് കുറച്ച് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും ചെലവ് കുറച്ച് പടം എടുത്താൽ അതൊരു ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കൂടി പ്രൊഡ്യൂസർക്ക് ലാഭമാണ്. അപ്പോൾ അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ പിന്നെ ഹൗ ടു ടേക്ക് അത് എങ്ങനെ എടുക്കുന്നു ഇപ്പോഴത്തെ ജനറേഷന് മനസ്സിലാകുന്ന രീതിയിലുള്ള സബ്ജക്റ്റ് എങ്ങനെ എടുത്തുകൊണ്ട് പ്രതിഫലിപ്പിക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ അതൊരു വലിയ കാര്യമാണ്. അതിനെ പറ്റിയ ക്യാമറാമാൻ അതായത് നല്ല ക്യാമറാമാനും ഡയറക്ടർ എന്ന് പറഞ്ഞ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെയാണ് ഒരു പടം തീരുന്നത് വരെ അവർ തമ്മിൽ ഭയങ്കര റിലേഷനായിരിക്കും. അതേപോലെ ഫൈറ്റ് മാസ്റ്റർ വന്നു കഴിഞ്ഞാൽ ആ ഫൈറ്റ് മാസ്റ്റർ ഇവരുടെ കൂട്ടത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിന് പറ്റിയ ആൾ രീതിയിലുള്ള ഫൈറ്റ് ഹീറോസിൻ്റെ എടുക്കുന്നു വില്ലന്മാരുടെ എടുക്കുന്നതും മറ്റേ ക്യാരക്ടർ റോൾസ് ഉള്ളവരെടുക്കും അവരെങ്ങനെ ഫൈറ്റ് ചെയ്യണം ഒരു അച്ഛൻ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ചിറ്റപ്പൻ ക്യാരക്ടർ എങ്ങനെ ഫൈറ്റ് ചെയ്യണം. അതായത് ജാനത്തൻ ചേട്ടൻ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കോമഡിയിൽ എങ്ങനെ ഫൈറ്റ് ചെയ്യണം അതാ നമ്മളെ അനസിനും നല്ല രീതിയിൽ അത് പറഞ്ഞു മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തീർച്ചയായിട്ടും അത് ഡയറക്റ്റ് ചെയ്യുന്നത് ഡയറക്ടർ ഫൈറ്റ് ഡയറക്ടേഴ്സാണ് അല്ലാതെ നമ്മുടെ സിനിമ എടുക്കുന്ന ഒരു ഡയറക്ടറല്ലേ ഈ കാര്യങ്ങൾ പറഞ്ഞ് ആർട്ടിസ്റ്റ്. ഇനി യൂത്ത് കോൺഗ്രസിന്റെ സമരക്കാഴ്ചകളാണ്. സർക്കാരിന്റെ സ്വാശ്രയ നയത്തിനെതിരെ ധാർമ്മിക ബോധം മൂത്ത യൂത്ത് കോൺഗ്രസ് റിലേ നിരാഹാരം തുടങ്ങിയിരിക്കുകയാണ്.